Hi friends, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വ്യത്യസ്തമായ ഒരു വിവോ ഫോണിനെയാണ് പരിചയപ്പെടുത്തുന്നത്. കുറേ നാളായിട്ട് ഞാൻ പറയുന്നതാണ് വിവോ കുറച്ച് പവർഫുൾ ആയ നല്ല ഫോണുകൾ കോമ്പറ്റീഷൻ ലെവൽ നോക്കിയാലും നല്ല പവർഫുൾ ആയ ഫോണുകളുമായിട്ട് വിവോ വരുന്നുണ്ടെന്നുള്ള കാര്യം. വിവോയുടെ T1 ആ ഗണത്തിൽപ്പെട്ട ഒരു ഫോണാണ്. ഈ ഒരു ഫോണിലേക്ക് വരുമ്പോൾ ഇത് ഏറ്റവും സ്ലിമ്മസ്റ്റ് 5G ഫോൺ എന്ന രീതിയിലാണ് നമുക്ക് തന്നെ നോക്കി കാണാൻ കഴിയുക. കാരണം 20,000 താഴെ ഇത് തന്നെയാണ് ഏറ്റവും സ്ലിമ്മസ്റ്റ് ആയ 5G ഫോൺ. അതേപോലെ തന്നെ 20,000 താഴെ ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെന്റും ഈ ഒരു ഫോണിനുണ്ട്. ആ ഒരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾ ഗെയിം കളിക്കാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും കൂടിയ റീഫ്രഷ് റേറ്റ് 120 ഹെർട്സിന്റെ റീഫ്രഷ് റേറ്റും ഈ ഒരു ഫോണിൽ വരുന്നു. സോ ഓവറോൾ ഈ ഫോൺ എങ്ങനെ നോക്കിയാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയ നല്ല മികച്ച പെർഫോമൻസ് ഉള്ള ഒരു ബെസ്റ്റ് വിവോ ഫോൺ എന്ന് പറയാവുന്ന ഒരു നല്ല ഫോണാണ്. എന്താണ് ഇതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് നോക്കാം. വിവോ T1 ഈ ഒരു ഫോണിന്റെ ബോക്സും കാര്യങ്ങളും നമുക്ക് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്? 20,000 താഴെ ഒരു മികച്ച പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വിവോ ഒരു ഫോൺ കൊണ്ടുവരുമ്പോൾ എന്തൊക്കെയാണ് ബോക്സിൽ? ഇതാണ് വിവോ T1ന്റെ ബോക്സ്. നിങ്ങൾക്ക് അവിടെ കാണാം. വളരെ ഡീസന്റ് ആയ നല്ല ക്വാളിറ്റിയുള്ള ഒരു പാക്കിംഗ് തന്നെയാണ്. നോർമലി അങ്ങനെ തന്നെയാണ് വിവോ എപ്പോഴും ഫോണുകൾ കൊണ്ടുവരാറുള്ളത്. ഈ ഒരു ഫോൺ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. മുകളിൽ തന്നെ ഒരു കേസ്, ഒരു ചെറിയ ബോക്സ് നമുക്ക് കാണാം. ഈ ഒരു ബോക്സിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഡോക്യുമെന്റേഷനും കാര്യങ്ങളുമൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അതേപോലെ തന്നെ കേസും കാര്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സോ കേസ് നോക്കിയാൽ നല്ല ക്വാളിറ്റി കേസ് തന്നെയാണ്. ഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം വിവോ T1 എന്ന ആ ഒരു ഫോണാണിത്. റിയർ സൈഡിലെ പാനൽ നോക്കി കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായ നല്ല അട്രാക്റ്റീവായ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബാക്ക് ആണ്. ബട്ട് നിങ്ങൾക്ക് ഇത് കാണാം, ഇതിൽ കൈകൊണ്ട് നമ്മൾ എങ്ങനെ തൊട്ടാലും ഇതിൽ സ്മഡ്ജസ്, പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിടിക്കില്ല. എപ്പോഴും ഫ്രഷ് ആയ ലുക്കിൽ തന്നെ നിൽക്കും. എങ്ങനെ കൈകൊണ്ട് തൊട്ടാലും ഒരു പ്രശ്നവുമില്ല. സോ ഒരു നല്ല ഡിസൈനിലാണ് ഈ ഒരു ഫോൺ വന്നിരിക്കുന്നതെന്ന് സാരം. ബോക്സി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും 8.25 mm ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. അതേപോലെ 187 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ്. വളരെ ലൈറ്റ് വെയിറ്റ് ആൻഡ് കംഫർട്ടബിൾ ആയ ഒരു ഫോൺ. വിവോ എപ്പോഴും ഇങ്ങനത്തെ ഫോണുകൾ തന്നെയാണ് കൊണ്ടുവരുന്നത്. അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്തായാലും ഈ ഒരു ഫോണിന്റെ കളർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ കളറ് റെയിൻബോ ഫാന്റസി എന്ന് പറയുന്ന കളറാണ്. ഇത് കൂടാതെ സ്റ്റാർ ലൈറ്റ് ബ്ലാക്ക് എന്ന ഒരു കളർ കൂടിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കളർ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ആ ബ്ലാക്കിലേക്ക് നോക്കാം. ഇത് കൂടാതെ ബോക്സിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചാർജർ, 18 വാട്ട് ചാർജറാണ് വരുന്നത്. ടൈപ്പ് C കേബിളും കാര്യങ്ങളും ഉണ്ട്. ഒരു സിം ജെറ്റ് ടൂളും ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് ബോക്സിൽ. ബോക്സും കാര്യങ്ങളും നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു ഫോണിലേക്ക് നമുക്ക് കേസ് അപ്ലൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാം കേസ് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും നല്ല സെറ്റായിട്ട് കേസ് ഇരിക്കുന്നുണ്ട്. ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ പറഞ്ഞു കേസ് അടിപൊളിയാണെന്ന്. അപ്ലൈ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നല്ല ക്വാളിറ്റിയിൽ പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റായി നിൽക്കുന്നുണ്ട്. സോ ഒരു നല്ല കേസ്, നല്ല ക്വാളിറ്റി കേസും ഈ ഫോണിന്റെ ഒപ്പം വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഓവർവ്യൂ നമുക്കൊന്ന് നോക്കാം. ഏറ്റവും താഴത്തെ സൈഡിൽ 3.5 mm ഹെഡ്ഫോൺ ജാക്ക് വരുന്നുണ്ട്. മെയിൻ മൈക്രോഫോൺ, ടൈപ്പ് C പോർട്ട്, സ്പീക്കർ ഗ്രില്ല്. റൈറ്റ് സൈഡിൽ പവർ ബട്ടണിൽ ഫിംഗർ പ്രിന്റ് സെൻസർ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. റൈറ്റ് സൈഡിൽ തന്നെ വോളിയം ബട്ടണും കാണാം. ലെഫ്റ്റ് സൈഡ് empty ആണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. ടോപ്പിൽ സിം ട്രേയും അതേപോലെ നോയ്സ് ക്യാൻസലിംഗ് മൈക്രോഫോണും. സിം ട്രേ നോക്കി കഴിഞ്ഞാൽ 2 സിം അല്ലെങ്കിൽ ഒരു സിമ്മും മെമ്മറി കാർഡും എന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതാണ് ഇതിന്റെ സിം ട്രേയുടെ ഒരു സെറ്റപ്പ്. റിയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്. വിവോ ബ്രാൻഡിങ്ങും കാര്യങ്ങളും കാണാം. ഫ്രണ്ടിൽ ഒരു ചെറിയ നോച്ച് ഡിസൈനാണ് വരുന്നത്. 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ്. അതേപോലെ 6.58 ഇഞ്ച് വരുന്ന ഒരു LCD ഡിസ്പ്ലേ ആണ്. സോ എങ്ങനെയുണ്ട് ഈ ഒരു ഫോൺ? നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? പേഴ്സണൽ ചോയ്സ് ആണ്. ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഷെയർ ചെയ്യാം. എന്തായാലും ഈ ഒരു ഫോണിന്റെ ഡിസൈനും ഡിസ്പ്ലേയും ഒക്കെ ഓവറോൾ കൊള്ളാം. പാണ്ട ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഒക്കെയാണ് ഫ്രണ്ടിൽ വരുന്നത്. ഓവറോൾ ഡീസന്റ് ആണ്. ഇനി ഇതിന്റെ ഡിസ്പ്ലേ ക്വാളിറ്റി അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാം 120 ഹെർട്സിന്റെ LCD ഡിസ്പ്ലേ ആണ്. നല്ല സ്മൂത്ത് ആയ ഓപ്പറേഷൻസും കാര്യങ്ങളുമാണ്. യാതൊരു ലാഗും കാര്യങ്ങളും ഇല്ല. പക്ക സ്മൂത്ത് ആയിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ഓൾറെഡി 120 ഹെർട്സ് ആണ്, അതിന്റെ സ്മൂത്ത്നെസ് ഉണ്ട്. അത് കൂടാതെ ഈ ഒരു ഡിവൈസ് പവർഫുൾ ആയ ഡിവൈസ് ആണ്. Snapdragon 695 ആണ് ഇതിന്റെ പ്രൊസസർ. അതിന്റെ പവർ കൂടി ചേരുമ്പോൾ ഒരു തരത്തിലുള്ള ലാഗും കാര്യങ്ങളും ഇല്ലാത്ത വളരെ സ്മൂത്ത് ആയ ഒരു പെർഫോമൻസ് ഈ ഒരു ഫോൺ തരുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. നല്ല രീതിയിലുള്ള ഒരു വിഷ്വൽ ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഡിസ്പ്ലേ ആൻഡ് ഡിസൈൻ അടിപൊളിയാണ്. ഇനി ഇതിന്റെ പെർഫോമൻസ് ഞാൻ പറഞ്ഞ പോലെ Snapdragon 695 എന്ന ഏറ്റവും മികച്ച പ്രൊസസറാണ്. ഈ പ്രൊസസർ എന്ന് പറയുമ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഈ റേഞ്ചിൽ വരുന്ന മറ്റ് പല ഫോണുകൾ Snapdragon 732 ഉള്ളതുണ്ടാവും, 720 ഉള്ളതുണ്ടാവും. ബട്ട് അതിനേക്കാളൊക്കെ കുറേയേറെ ബെറ്റർ ആയ ഒരു പ്രൊസസറാണ് Snapdragon 695. അതേപോലെ തന്നെ ഇതൊരു 5G പ്രൊസസർ കൂടിയാണ്. 2 5G ബാൻഡുകളാണ് വരുന്നത്, N77, N78. സോ ഈ രീതിയിലാണ് ഈ ഫോണിന്റെ ഒരു പെർഫോമൻസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്.
20,000 താഴെ വിവോ ഫോണിൽ ഈ ഒരു പ്രോസസ്സറാണ് വരുന്നത്. നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഗെയിമൊക്കെ കളിക്കുമ്പോഴും യാതൊരു ലാഗും കാര്യങ്ങളും ഇല്ല. നൈസായിട്ട് നമുക്ക് ഗെയിമൊക്കെ കളിക്കാൻ സാധിക്കും. ഗെയിം കളിക്കുന്നവർക്ക് വേണ്ടി അൾട്രാ ഗെയിം മോഡ് 2.0, 4D ഗെയിം വൈബ്രേഷൻ, മൾട്ടി ടർബോ 5.0, 5 ലെയർ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. വിർച്വൽ ജെറോസ്കോപ്പാണ് വരുന്നത്. അതിൻ്റെ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒരുവിധം കുഴപ്പമില്ല എന്ന് പറയാം. അത്രയേ ഉള്ളൂ. ഗെയിം കളിക്കുമ്പോഴും നമുക്ക് ഓവർ ഹീറ്റിംഗ് പോലുള്ള ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ്. LPDDR4X RAM ആണ് വരുന്നത്. UFS 2.2 സ്റ്റോറേജും കാര്യങ്ങളുമാണ്. മെമ്മറി കാർഡ് നിങ്ങൾക്ക് ഇതിൽ ഹൈബ്രിഡ് സിം സ്ലോട്ടിൽ മെമ്മറി കാർഡ് ഉപയോഗിക്കാം. 1 TB വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പാൻഡ് ചെയ്യാം. അതേപോലെ റാം എക്സ്പാൻഷൻ ടെക്നോളജി ഒക്കെ ഉണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് 4 GB RAM ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഇതിന്റെ സ്റ്റോറേജ് എടുത്ത് റാമിലേക്ക് ആഡ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം. ആൻഡ്രോയിഡ് സ്കോർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 4,05,000 റേഞ്ചിലാണ് വരുന്നത്. ഫൺ ടച്ച് ചോയ്സ് 12 ആണ് ഇതിൽ വരുന്നത്. ആൻഡ്രോയിഡ് 12 ബേസ്ഡ് ആണ്. ഇതിൽ ആൻഡ്രോയിഡ് 12 ആണ് ഇരിക്കുന്നത്. സോ ഓവറോൾ ഇതിന്റെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ഇരിക്കുന്നത്. സോ ഇത് നിങ്ങൾക്ക് ഓക്കെ ആണോ? ഒരു വിവോ ഫോൺ ഇത്രയും പവർഫുൾ ആയ ഒരു പ്രൊസസ്സറുമായിട്ട് വരുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി ഇതിന്റെ ക്യാമറ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയാണ്, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ്. ക്യാമറ സാമ്പിളുകൾ നോക്കാം. മെയിൻ ക്യാമറ ഇമേജുകളാണ് നിങ്ങളവിടെ കാണുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയ ക്വാളിറ്റിയുള്ള മെയിൻ ക്യാമറ ഇമേജുകൾ നമുക്ക് ഈ ഒരു ക്യാമറ കൊണ്ട് എടുക്കാൻ സാധിക്കും. നല്ല റിസൾട്ട് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതിന്റെ വീഡിയോ ക്വാളിറ്റിയും നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വീഡിയോ ക്വാളിറ്റി ഉണ്ട്. സ്റ്റെബിലൈസേഷന്റെ ലെവൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത് കുറച്ചുകൂടി ഒന്ന് നന്നാവാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. സെൽഫി ക്യാമറ ഇമേജുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. എങ്ങനെയുണ്ട് സെൽഫി ക്യാമറ ക്വാളിറ്റി? കൊള്ളാവും. ഈ രീതിയിലുള്ള സെൽഫി ക്യാമറ ഇമേജുകളാണ് നോർമൽ ആയാലും പോർട്രേറ്റ് ആയാലും ഒക്കെ നമുക്ക് കിട്ടുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇത് ഓക്കെ ആണെന്നുള്ളത് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് കണ്ടീഷനിലുള്ള സെൽഫി ഇമേജുകളും കാണാം. ഈ രീതിയിലുള്ള ഒരു ക്വാളിറ്റിയാണ് ഇതിന്റെ സെൽഫി ക്യാമറ നമുക്ക് തരാൻ പോകുന്നത്. സെൽഫി ക്യാമറയുടെ വീഡിയോ ക്വാളിറ്റിയും കാണാം. ഡേ ലൈറ്റിലെയും ആർട്ടിഫിഷ്യൽ ലൈറ്റിലെയും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഈ രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട്. അത്യാവശ്യം നല്ല ലൈറ്റ് ഒക്കെ ഉള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ഈ രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് കണ്ടീഷൻ വീഡിയോസും നമുക്ക് ഇതിൽ കിട്ടും. മെയിൻ ക്യാമറയുടെ ആർട്ടിഫിഷ്യൽ ലൈറ്റിംഗ് കണ്ടീഷൻ ഫോട്ടോസും നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഫോൺ തരുന്നുണ്ട്. വീഡിയോ സാമ്പിളും കണ്ടു നോക്കാം. സോ ഡേ ലൈറ്റ് ആണെങ്കിലും ലോ ലൈറ്റിലാണെങ്കിലും ഈ രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെയാണ് ഇതിന്റെ ക്യാമറ തരുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ക്യാമറ പെർഫോമൻസ് മതിയോ അതോ കുറെ കൂടി ബെറ്റർ ആയിട്ട് വേണമെന്നുണ്ടോ? നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഷെയർ ചെയ്യാം. ഇതിന്റെ ബാറ്ററി 5000 mAh ആണ് വരുന്നത്. 18 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ആണ്. നോർമൽ ആയിട്ടുള്ള ഒരു ഫാസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്തെടുക്കാം. ഒരു ദിവസം സുഖമായിട്ട് ബാറ്ററി ലൈഫ് കിട്ടും. യാതൊരു ഇഷ്യൂ ഇല്ല. 5000 mAh ബാറ്ററിയാണ് വരുന്നത്. സോ ബാറ്ററി ലൈഫ് ഒന്നും ആർക്കും ഒരു ഇഷ്യൂ ആയിട്ട് വരാനേ പോകുന്നില്ല. പിന്നെ OTG കേബിൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ റിവേഴ്സ് ചാർജിങ് ഒക്കെ ചെയ്യാം. 5000 mAh ബാറ്ററി ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റിവേഴ്സ് ചാർജ് ചെയ്ത് മറ്റു ഫോണുകളും ഈ ഫോണിൽ നിന്ന് ചാർജ് ചെയ്യാവുന്ന സാരം. ഇതിന്റെ സാർ വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ 1.16 ആണ് ഹെഡ് സാർ വാല്യൂ വരുന്നത്. 0.98 ആണ് ബോഡി സാർ വാല്യൂ. ഇതിന്റെ DRM ലൈസൻസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വൈഡ് ബാൻഡ് L1 സർട്ടിഫൈഡ് ആണ്. സോ ആമസോണിൽ നിന്നും നെറ്റ്ഫ്ലിക്സിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഫുൾ HD കണ്ടന്റുകൾ സ്ട്രീം ചെയ്ത് കാണാൻ സാധിക്കും. ക്യാമറ ടു API ലെവൽ 3 തന്നെയുണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ തേർഡ് പാർട്ടി ക്യാമറ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിച്ച് ഇതിലും ബെറ്റർ ആയ ഇമേജുകൾ എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. OTG സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ മെമ്മറി കാർഡ് എക്സ്ട്രാ ആയിട്ട് ഇതിനകത്തേക്ക് ഉപയോഗിക്കാനും സാധിക്കും OTG കേബിൾ വഴി. ഇതിന്റെ ഫിംഗർ പ്രിന്റ് സെൻസറിന്റെ പെർഫോമൻസ് കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാം. വളരെ ഫാസ്റ്റ് ആയ ഒരു ഫിംഗർ പ്രിന്റ് സെൻസർ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. വേറെ ലാഗും കാര്യങ്ങളൊന്നും കാണാനില്ല. അതേപോലെ ഫേസ് അൺലോക്കിന്റെ പെർഫോമൻസും നിങ്ങൾക്ക് ഇവിടെ കാണാം. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. സോ അത്രയുമാണ് ഈ ഒരു ഫോണുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഓവറോൾ ഈ ഒരു ഫോൺ അണ്ടർ 20,000 വരാൻ പോകുന്ന ഒരു ഫോണാണെന്ന് ഓൾറെഡി എനിക്കറിയാം. എക്സാക്ട് പ്രൈസ് എനിക്കറിയില്ല. ബട്ട് അങ്ങനെയാണെങ്കിലും ഈ ഒരു പ്രൊസസ്സറും കാര്യങ്ങളും നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗുഡ് ഫോൺ എന്ന് പറയാൻ തോന്നുന്നുണ്ട്. 20,000 താഴെയാണെന്നാണ് പറയുന്നത്. പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പോയി നോക്കുക. എന്നിട്ട് ഇതിന്റെ സ്പെക്കുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഷെയർ ചെയ്യാൻ മറക്കണ്ട. സോ അത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മൾ സപ്പോർട്ട് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.